കർണാടകയിലെ വളരെ പ്രസിദ്ധമായൊരു മെഡിക്കൽ കോളേജാണ്. ഗുൽബർഗയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മെഡിക്കൽ കോളേജിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരുപാട് പേര് വന്ന് പഠിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഈ മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനീ പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു അനുഭവം വേറൊരാൾക്കും ഇനി വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. മാർച്ച് 25-നാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ചെറിയൊരു ബ്ലീഡിങ് ഉണ്ടായി. പിന്നെ അന്ന് ഹോളി കൂടിയാണ്. അന്ന് രാവിലെ ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ ഈ മെഡിക്കൽ കോളേജാണ്, ഗുൽബർഗ മെഡിക്കൽ കോളേജ്. അങ്ങനെ ഞങ്ങൾ 8 മണിയാകുമ്പോഴേക്കും മെഡിക്കൽ കോളേജിലെത്തി. നേരെ ലേബർ റൂമിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി കയ്യിൽ ട്രിപ്പ് ഇടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാൽ അവർ ട്രിപ്പ് ഇടാനുള്ള കാര്യങ്ങൾ ചെയ്തതല്ലാതെ മറ്റൊരു കാര്യവും അവർ ചെയ്തിരുന്നില്ല. എൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ എഴുതിയെടുത്തു. ഹസ്ബൻഡിനെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചു. പിന്നീട് അങ്ങോട്ട് നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ വളരെ രസകരമായ കാര്യങ്ങളായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം എൻ്റെ ജാതക അടക്കം സകല കാര്യങ്ങൾ അവിടെ എഴുതി വച്ചതിന് ശേഷം ഓരോരുത്തരും വന്നിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത് കല്യാണം കഴിഞ്ഞതാണോ, എന്നിട്ടാണോ പ്രഗ്നൻ്റ് ആയത്, ഈ വക ചോദ്യങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ചോദ്യത്തിന് നല്ല മറുപടി നല്ല ഭാഷയിൽ കൊടുക്കേണ്ടതാണ്. പിന്നെ അങ്ങനെ ഒരവസ്ഥയിൽ അവിടെ വന്നതുകൊണ്ട് മൗനം പാലിക്കാതെ വേറെ നിവർത്തിയില്ല. അതുകൊണ്ട് മാത്രം ഒന്നും തിരിച്ചു പറഞ്ഞില്ല. അങ്ങനെ അവർ സ്കാൻ ചെയ്തു. ഒരിക്കലല്ല, 2 തവണയല്ല, 3 തവണ സ്കാൻ ചെയ്തു. എന്നിട്ട് പോലും ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് അവർക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. 3 തവണത്തെ സ്കാനിങ്ങിന് ശേഷം അവർ വന്ന് വീണ്ടും എന്നോട് ചോദിച്ചു, താൻ പ്രഗ്നൻ്റ് ആണോ എന്ന്. ഞാൻ അപ്പോൾ ഉറപ്പിച്ച് പറഞ്ഞു, അതെ, ഞാൻ ഓൾറെഡി പ്രഗ്നൻസി കിറ്റ് വാങ്ങി ചെക്ക് ചെയ്തപ്പോൾ പോസിറ്റീവ് കാണിച്ചതാണ്, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞു. എന്നിട്ടും അവർക്ക് വിശ്വാസം വന്നില്ല. ഉടനെ തന്നെ അവർ അവിടുന്ന് ഒരു പ്രഗ്നൻസി കിറ്റ് എടുത്ത് വീണ്ടും അത് ചെക്ക് ചെയ്തു. അപ്പോൾ വീണ്ടും അതിൽ പോസിറ്റീവ് കാണിച്ചു. സത്യം പറഞ്ഞാൽ അവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഉടനെ തന്നെ അവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക്, ബസവേശ്വര എന്ന മറ്റൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയി സ്കാൻ ചെയ്യാൻ പറയുകയാണ് ചെയ്തത്. രാവിലെ 8 മണിയാകുമ്പോഴാണ് ഞാൻ അവിടെ എത്തിയത്. എന്നിട്ട് 1:30 വരെ അവർക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്ന് 3 തവണ സ്കാൻ ചെയ്തിട്ട് പോലും മനസ്സിലായില്ല. എന്നിട്ട് അവർ അടുത്തുള്ള ബസവേശ്വര ഹോസ്പിറ്റലിലേക്ക് എഴുതി തന്നു. അപ്പോൾ സമയം ഉച്ചയ്ക്ക് 1:30 ആകുമ്പോഴേക്കും നമ്മൾ അടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ബസവേശ്വരയിലെത്തി. അവിടെ എത്തിയപ്പോൾ സ്കാൻ ചെയ്യേണ്ട റൂമിൻ്റെ അവിടെ എത്തി. അവിടെ സ്കാൻ ചെയ്യേണ്ട ഡോക്ടർമാർ അവിടെ ഉണ്ടായിരുന്നു. അവരോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഇന്ന ഹോസ്പിറ്റലിൽ നിന്നും ഇവിടെ വന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഒരു ഇതുമില്ലാതെ, അതായത് വളരെ ലാഘവത്തോടെ അവർ ആടിപ്പാടി അവിടെ നിന്ന് കൂട്ടം കൂടി നിന്ന് വർത്തമാനം പറഞ്ഞ് പരസ്പരം പല ചേഷ്ടകളും കാണിച്ച്, അത് പറയാൻ പറ്റില്ല, അത്തരത്തിലുള്ള വളരെ മോശമായ ചേഷ്ടകൾ കാണിച്ച് വളരെ ലാഘവത്തോടെ അവർ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് 3:30 വരെ അവിടെ കാത്തിരിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, 3:30 വരെ അവിടെ കാത്തിരുന്നേ പറ്റൂ. അങ്ങനെ 3:30 വരെ ഞങ്ങളവിടെ കാത്തിരുന്നു. ഒരു 3:45 ആയപ്പോൾ സ്കാൻ ചെയ്യേണ്ട ഡോക്ടർമാർ വന്നു. നിങ്ങൾക്കറിയാം സർക്കാർ ആശുപത്രിയുടെ അവസ്ഥ, അത് തന്നെയാണ് അവിടെ കണ്ടത്. അവരുടെ അഹങ്കാരം തന്നെയായിരുന്നു അവിടെ കണ്ടത്. ഒരു എമർജൻസി ആയി ബ്ലീഡിംഗ് ആയിട്ട് കൊണ്ടുവന്ന ഒരു പേഷ്യൻറ്റിനോട് കാണിക്കാവുന്നതിലധികം മര്യാദ അവർ കാണിച്ചതായിട്ട് നമുക്കപ്പോൾ തന്നെ മനസ്സിലായി. അങ്ങനെ സ്കാൻ ചെയ്തു. അവിടുന്നും 3 തവണ സ്കാൻ ചെയ്തു. അങ്ങനെ 3 തവണ സ്കാൻ ചെയ്ത് 3ാമത്തെ സ്കാനിലാണ് അവർക്ക് പ്രഗ്നൻ്റ് ആണ് എന്ന് മനസ്സിലായത്. ബസവേശ്വര എന്ന ഹോസ്പിറ്റലിൽ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ വളരെ രസകരമായിരുന്നു. കാരണം അവർ സ്കാൻ ചെയ്ത് പഠിക്കുകയാണ് എന്നാണ് തോന്നിയത്. ഒരാൾ കുറച്ച് നേരം ചെയ്തിട്ട് ബാക്കി ഇനി നീ ചെയ്തോ, കുറച്ച് നേരം, എന്നിട്ട് അടുത്ത ആൾ ചെയ്യുന്നു, അത് കഴിഞ്ഞ് ഇനി നീ ചെയ്തോ എന്ന് ഒരുതരം തമാശ മട്ടിലാണ് അവർ കാര്യങ്ങൾ ചെയ്തത്. കാരണം ഞങ്ങൾ അത്രയും സീരിയസ് ആയി ഒരു ബ്ലീഡിങ് ആയിട്ട് വന്ന പേഷ്യൻറ്റിനോട് അവർ ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നി. അവിടുന്ന് സ്കാൻ ചെയ്തിട്ട് അവർക്കൊന്നും മനസ്സിലായില്ല. കാരണം അവർ അതിനിടയിൽ നെറ്റിൽ നോക്കുന്നുണ്ട്, ഇതെന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു സ്കാൻ ചെയ്യുന്ന ഹോസ്പിറ്റലിലെ, അതായത് ഒരു ബ്ലീഡിങ് ആയിട്ട് വന്ന ഒരു പേഷ്യൻറ്റിനെ നോക്കുന്ന ഡോക്ടർമാർക്ക്, സ്കാനിങ് റൂമിലുള്ളവർക്ക് ഇതെന്താണെന്ന് അറിയാഞ്ഞിട്ട് അവരിരുന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ് അതെന്താണെന്ന്. ആ റിപ്പോർട്ടുമായിട്ട് തിരിച്ച് വീണ്ടും ഗുൽബർഗ മെഡിക്കൽ കോളേജിലെത്തി. അവിടെ എത്തിയപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത് ആൾ പ്രഗ്നൻ്റ് ആണ്, ഓവറിയിലാണ്
പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ആളെ ജീവനോടെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡിനോട് പറഞ്ഞു ഇപ്പം തന്നെ സൈൻ ചെയ്ത് തരണം. ഓപ്പറേഷൻ, അതായത് മേജർ ഓപ്പറേഷനാണ് ചെയ്യേണ്ടത്. ആളെ തിരിച്ചു കിട്ടുന്നുള്ളതിന് ഒരു ഉറപ്പും എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങളുടെ റിസ്കിന് ഓപ്പറേഷൻ ചെയ്യുക. ആളെ അത് എടുത്തു തന്നെ പറഞ്ഞു. അതായത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്നെ ജീവനോടെ കിട്ടില്ല എന്ന് തന്നെ അവർ ഉറപ്പിച്ച് ഹസ്ബൻഡിനോട് പറഞ്ഞു. ഏതെങ്കിലും ഹസ്ബൻഡിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഭാര്യയെ ഈ ഓപ്പറേഷന് ശേഷം കിട്ടില്ല, ഒന്ന് സൈൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും തലക്കോ ബുദ്ധിയുള്ള ഹസ്ബൻഡ് അതിന് തയ്യാറാവില്ല. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, അവളെ വീട്ടിലും എൻ്റെ വീട്ടിലും വിളിച്ചെനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് പുറത്തു പോയ സമയത്ത് ഈ ഡോക്ടർ എനിക്ക് കാണിച്ചു തരിക, ഇതാണ് നിങ്ങളുടെ പ്രഗ്നൻസിയുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും പേടി തോന്നിയത്. കാരണം എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന പുള്ളിക്കാരത്തിക്കും അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ ഡോക്ടർ തന്നെ ആ ഡോക്ടറുടെ സീനിയറോ മറ്റാരോടോ ചോദിച്ച് ആ ഡോക്ടർ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു കൊടുത്തു അതെന്താണ് സംഭവമെന്ന്. അതാണ് പുള്ളിക്കാരത്തി എനിക്ക് കാണിച്ചു തരുന്നത്. ഒരു ഡോക്ടർക്ക് ഒരു പേഷ്യൻറ്റിന് ഉണ്ടാകുന്ന രോഗത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? എന്നിട്ട് ആ ഡോക്ടർ എനിക്ക് ആ പുള്ളിക്കാരത്തി, അതായത് ഡോക്ടറുടെ സീനിയറോ മറ്റോ അയച്ചു കൊടുത്ത കാര്യം എനിക്ക് പറഞ്ഞു തരിക, ഇത് കണ്ടോ ഇതാണ് സംഭവം എന്ന് പറഞ്ഞ്. ഞാൻ കറക്റ്റ് നോക്കി, അതിൻ്റെ മേലെ ഡോക്ടറുടെ മറ്റൊരാളുടെ പേരുണ്ടായിരുന്നു. ഇങ്ങനെ ഒരാളാണ് ഈ മേജർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് നിന്നത്. ഇതൊക്കെ സംസാരിക്കുന്നത് എൻ്റെ മുന്നിൽ നിന്നാണ്. എന്നാൽ പോലും അതിനു മുൻപ് വരെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിക്കാനുള്ള ഒരു അവസരം അവർ തന്നില്ല. അതായത് ഞങ്ങൾക്ക് തമ്മിൽ ഒരു സംസാരിക്കാൻ എന്താണ് വേണ്ടത് എന്നൊന്ന് സംസാരിക്കാൻ പോലും അവർ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ കിട്ടിയ അവസരത്തിൽ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. ഹസ്ബൻഡിനും അതേ തീരുമാനം തന്നെയായിരുന്നു. കാരണം ഇവിടെ നിന്ന് അതിന് ജീവൻ കിട്ടില്ല എന്ന് പറയുന്ന ഒരിടത്ത് നിന്നിട്ട് കാര്യമില്ല. വെറുതെ റിസ്ക് എടുത്തിട്ട് ഒരാളെ ജീവൻ കളഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരാൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ അതിനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു. എന്നോട് ചോദിച്ചു നിനക്ക് ധൈര്യം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വളരെ ധൈര്യമുണ്ട്, നമുക്കിവിടുന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും അവരവിടുന്ന് ഡിസ്ചാർജ് ഞങ്ങൾക്ക് തന്നില്ല. ഞങ്ങളാവുന്നതും പറഞ്ഞു നോക്കി, അവർ ഡിസ്ചാർജ് തന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് എൻ്റെ കയ്യിൽ ട്രിപ്പ് കയറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു ഓൾറെഡി ഞങ്ങൾ ഡിസ്ചാർജ് വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണ്, പിന്നെ എന്തിനാണിപ്പോൾ എൻ്റെ കയ്യിൽ ട്രിപ്പ് ഇടേണ്ട ആവശ്യം എന്ന് ചോദിച്ചു. ട്രിപ്പ് മാത്രമല്ല മറ്റെന്തൊക്കെയോ മരുന്നുമായിട്ടാണ് അവർ എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ പറഞ്ഞു പറ്റില്ല, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ ഡിസ്ചാർജ് വാങ്ങി പോകാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അവരെന്നിട്ട് പോയി. അതിൽ ഏറ്റവും രസം എന്ന് പറയുന്നത് ഈ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉള്ളവർ 2-3 പേര് മലയാളി നഴ്സുമാർ കൂടിയാണ്, കേരളത്തിലുള്ള ആൾക്കാരാണ് അവർ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു ഹസ്ബൻഡ് കുറേ നേരമായാലോ പോയിട്ട്, ഞാൻ ഓപ്പറേഷൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, അനസ്തേഷ്യ തരാനുള്ള ആൾക്കാർ വരെ ഇവിടെ വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞിട്ട് പോയി. ഒടുവിൽ ഹസ്ബൻഡ് ഡോക്ടറോട് കയറി സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ ഹസ്ബൻഡിനോട് ചൂടായി, ഹസ്ബൻഡ് തിരിച്ച് ചൂടായി. അവിടെ നല്ലൊരു ബഹളം നടന്നു. ഒടുവിൽ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു ഇനിയൊന്നും നോക്കണ്ട, നമുക്കിവിടുന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലുകാർ ഹസ്ബൻഡിനോട് പറഞ്ഞത് ഇവൾ വീട്ടിലെത്തില്ല. അതായത് ഞങ്ങൾ കേരളത്തിൽ നിന്ന് 800 കിലോമീറ്ററിലധികം ഉണ്ട് ദൂരം, അത്രയും കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത് ഇവൾ ഇവിടുന്ന് വിട്ടാൽ ഇവൾ വീട്ടിലെത്തില്ല. അതിനിടയിൽ ഒന്നിക്കിൽ ഇവൾ പാനിക്കാവും, അല്ലെങ്കിൽ ഇവൾക്ക് ബ്ലീഡിങ് വരും, ഇവൾ വീട്ടിലെത്തില്ല, ഒരിക്കലും ഇവൾ വീട്ടിലെത്തില്ല എന്നവർ ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചത് നിനക്ക് വരാൻ ധൈര്യമുണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഹസ്ബൻഡ് നല്ല ടെൻഷനിലായിരുന്നു. പക്ഷേ ഞാനും അപ്പോൾ ടെൻഷനായാൽ അത് കൂടുതൽ ഹസ്ബൻഡിന് ടെൻഷൻ ഉണ്ടാക്കിയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഇവർ ഈ പറയുന്ന വയറുവേദന എനിക്കില്ല, അവർ പറയുന്ന സമയത്ത് എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ പോയ സമയത്ത് മാത്രമേ എനിക്ക് ചെറിയൊരു ബ്ലീഡിങ് ഉണ്ടായിരുന്നുള്ളൂ, അതിന് ശേഷം ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇനിയൊന്നും നോക്കണ്ട, അവരെന്തൊക്കെ പറഞ്ഞാലും ഇനി ഒരു നിമിഷം പോലും നമ്മൾ ഇവിടെ നിൽക്കില്ല, ഇപ്പം തന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലുകാരുമായിട്ട് വളരെ ഒച്ചത്തിൽ അവിടെ ബഹളം നടന്നു, അതും ലേബർ റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അങ്ങനെ
അവരോട് എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നിടത്തൊക്കെ സൈൻ ചെയ്ത് അവരവിടെ വാങ്ങി വെച്ച നമ്മുടെ എല്ലാ റിപ്പോർട്ടിൻ്റെയും ഫോട്ടോ മാത്രമേ നമ്മൾ എടുക്കാൻ സമ്മതിച്ചുള്ളൂ. കാരണം അവർക്കറിയാം അതിലെന്തൊക്കെയോ മിസ്റ്റേക്ക് അവർക്കുണ്ട്, പറ്റിയിട്ടുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ അതിൻ്റെ ഒന്നും കോപ്പി അല്ലെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്തതിൻ്റെ റിപ്പോർട്ട് പോലും അവർ ഞങ്ങൾക്ക് തന്നു വിട്ടില്ല. അങ്ങനെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ തന്നെ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡ് അവിടെ എഴുതി കൊടുക്കുകയും അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്തു. ഞങ്ങൾ ഡിസ്ചാർജ് അവരോട് ചോദിച്ചു വാങ്ങിയതിൻ്റെ ദേഷ്യം അവർ അവിടുന്ന് പിന്നീട് കാണിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. 825 കിലോമീറ്റർ ദൂരം താണ്ടി അന്ന് 7:30 ആകുമ്പോഴാണ്, നിങ്ങൾ ആലോചിക്കണം, രാവിലെ 8 മണിക്ക് ഹോസ്പിറ്റലിലെത്തി. അന്ന് രാത്രി 7:30ക്കാണ് തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തുന്നത്. അതുവരെ അവർ ഒരു ട്രിപ്പ് പോലും ഇട്ടിട്ടില്ല. അതുപോലെ ആ സമയം വരെ ഞാനൊരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അത്രയും അവർ ഒന്നും എനിക്ക് വേണ്ടി ഒന്നും അവർ ചെയ്തില്ല. ആകെ ചെയ്തതൊരു സ്കാനിങ് മാത്രമായിരുന്നു. അങ്ങനെ രാത്രി 7:30 റൂമിൽ തിരിച്ചെത്തി, സാധനങ്ങൾ എടുത്തു, ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. രാത്രി 7:30ക്ക് വിട്ട ഞങ്ങൾ അടുത്ത ദിവസം വൈകുന്നേരം 7:30 ആകുമ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്തി. അന്ന് എത്തുമ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു. അതുകൊണ്ട് അന്ന് ഹോസ്പിറ്റലിൽ പോയില്ല. കാരണം അന്ന് അവർ പറഞ്ഞത്രയും യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല. കാരണം പോകുന്ന വഴിയിൽ അവർ പറഞ്ഞത് ഹെവി ബ്ലീഡിങ് വരും, ഞാൻ പാനിക്കാവും, ഹോസ്പിറ്റലിൽ പോകുന്ന വഴിയിൽ ഏത് ഹോസ്പിറ്റൽ കാണുന്നോ അവിടെ എന്നെ പെട്ടെന്ന് കയറ്റേണ്ടി വരും, ബ്ലഡ് വേണ്ടി വരും എന്നൊക്കെയാണ് അവർ ഞങ്ങളോട് ഇറങ്ങുമ്പം പറഞ്ഞത്. ഈ പറയുന്ന ഒരു അസ്വസ്ഥതയും വരുന്ന വഴിയിൽ എനിക്കുണ്ടായിരുന്നില്ല. അന്ന് രാത്രി ഇവിടെ വരുന്നത് വരെ എനിക്കുണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു. പ്രഗ്നൻ്റ് ആണെന്ന് മനസ്സിലായി. അവർ പറഞ്ഞതുപോലുള്ള യാതൊരു കുഴപ്പവും എനിക്കുണ്ടായിരുന്നില്ല. അന്ന് അവർ പറയുന്നത് കേട്ടിട്ട് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്നൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ അതായിരുന്നു ലൈഫിൽ എടുക്കുന്ന ഏറ്റവും മോശമായ തീരുമാനം. കാരണം അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് എൻ്റെ ബോഡി മാത്രമായിരിക്കും. കാരണം നാട്ടിലെത്തി ചെക്ക് ചെയ്തപ്പോൾ യാതൊരു പ്രോബ്ലവും ഇല്ല. ഇവിടുന്ന് ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് യൂട്രസിൻ്റെ അകത്ത് തന്നെയാണ് പ്രഗ്നൻസി എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അന്ന് അവർ പറയുന്നത് പോലെ കേട്ടിരുന്നെങ്കിൽ ഇന്ന് വളരെയേറെ ദുഃഖിക്കേണ്ടി വന്നേനെ. എനിക്ക് അതിനേക്കാളും സങ്കടം കേരളത്തിൽ എത്രയോ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് പുറത്തു പോകുമ്പോൾ കാണുന്നതാണ്. ഇതുപോലുള്ള ഡോക്ടർമാരുടെ കീഴിൽ പഠിച്ചിട്ടാണ് അവർ വരുന്നത്. ഭാവി ഡോക്ടർമാരാണ്. അവരുടെയൊക്കെ അടുത്തേക്ക് അസുഖവുമായി പോകുന്ന നമ്മളുടെ അവസ്ഥ നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി.